കോഴിക്കോട് മുക്കത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു എന്ന വാർത്ത വരുന്നു. കാറിന്റെ മുൻവശത്ത് നിന്നും തീ പടരുന്നത് കണ്ട ഉടനെ യാത്രക്കാർ പുറത്തിറങ്ങി. മുക്കം ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. അഭിലാഷ്, എപ്പോഴാണ് അപകടമുണ്ടായത്? ആർക്കും പരിക്കില്ലല്ലോ അല്ലേ? ആ വിനിത, വലിയ പരിക്കൊന്നുമില്ലാതെയാണ് രണ്ടു പേർ കാറുണ്ടായിരുന്ന രണ്ടു പേർ രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ ഏതാണ്ട് 11:11 ഈ മുക്കം തിരുവമ്പാടിക്കിടയിലെ അഗസ്ത്യമൊഴി പാലത്തിന് സമീപത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കാറിൻ്റെ മുൻവശത്ത് നിന്ന് തീ പടരുന്നതും പുക വരുന്നതും കണ്ടതോടുകൂടി തന്നെ ഈ കാറിലുണ്ടായിരുന്ന ഈ സ്ത്രീയും അതോടൊപ്പം തന്നെ അവരുടെ കുഞ്ഞും ഈ കാറിൽ നിന്ന് ഉടൻ തന്നെ പുറത്തിറങ്ങി. അതോടൊപ്പം തന്നെ നാട്ടുകാരടക്കം ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയും അതോടൊപ്പം തന്നെ സമയോചിതമായി ഇടപെടൽ നടത്തുകയും ചെയ്തതോടുകൂടിയാണ് ഈ കാറിൽ നിന്ന് വലിയൊരു അപകടം ഉണ്ടാവാതെ രക്ഷപ്പെട്ടത്. കാരണം ഈ കാറിന് വലിയ തരത്തിൽ തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഉടൻ തന്നെ മുക്കത്തു നിന്ന് ഫയർഫോഴ്സ് എത്തുകയും ഈ കാറിനുണ്ടായ തീപിടുത്തം കെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും വലിയ ആശ്വാസകരമായ കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് മുക്കം മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തരത്തിൽ അപകടങ്ങൾ ഉണ്ടാവുകയും വലിയ തരത്തിൽ ദുരന്തത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഒരു കാറിന് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. മാരുതി 800 കാറിനാണ്, ഒരു പഴയ കാറാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും വലിയ ദുരന്തമില്ലാതെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. വിനീത, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. തീ പടരുന്നത് കണ്ട ഉടനെ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയത് കൊണ്ടാണ് അപകടം ഒഴിവായത്. അഭിലാഷ്, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരിശോധനകൾ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്നുണ്ടോ? എന്താണ് ഇത്തരത്തിൽ പുക ഉയരാൻ അല്ലെങ്കിൽ തീ പടരാനുണ്ടായ കാര്യം എന്നതിൽ വ്യക്തത വന്നിട്ടുണ്ടോ? ഇപ്പം അവിടെ ഫയർഫോഴ്സ് പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുക്കം പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ നേതൃത്വത്തിലും ഇപ്പോൾ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. പ്രധാനമായും നമുക്ക് അറിയാൻ കഴിയുന്നത് കാറിന് കാലപ്പഴക്കമുണ്ടായിരുന്നു, അത്തരത്തിൽ ഏതെങ്കിലും ഷോർട്ട് സർക്യൂട്ട് മൂലമായിരിക്കാം ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത് എന്നുള്ള ഒരു സംശയമാണ്. ഏതായാലും ഇക്കാര്യത്തിലൊക്കെ വിശദമായ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. പിന്നെ ശരി, അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ നിയമസഭയിലേക്ക് തന്നെ പോവുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെതിരെ ഇപ്പോൾ നിയമസഭ പ്രമേയം